ഹായ്. ആന്തൂറിയം പ്രശസ്തമായൊരു അലങ്കാര സസ്യമാണ് നമ്മുടെ ആന്തൂറിയം. നമ്മുടെ ഇന്നത്തെ ലോഡിൽ ഒരുപാട് ആന്തൂറിയം വെറൈറ്റീസ് വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. നമുക്ക് ഏകദേശം 15ഓളം വെറൈറ്റീസ് വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം തന്നെ നല്ല അടിപൊളി ഹെൽത്തി പ്ലാന്റുകളാണ്. എല്ലാം ഡബിൾ ഷൂട്ടാണ് കേട്ടോ. അപ്പോഴേ നമുക്കിതേ ഇതേപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത്. പിന്നെ നമുക്ക് 5 പ്ലാന്റിൻ്റെ കോംബോയും 3 പ്ലാന്റിൻ്റെ കോംബോയും ആണുള്ളത്. 5 പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്നത് 1600 രൂപയാണ്. അതേപോലെ 3 പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്നത് 960 രൂപ. അതെ, നമ്മുടെ ആന്തൂറിയം ഓർഡർ ചെയ്യുന്നവർക്ക് ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാലേ ഇതേപോലെ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള മണി പ്ലാന്റ് 2 തൈ ഫ്രീ ആയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ 15ഓളം കളേഴ്സ് നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ് കേട്ടോ. ആവശ്യക്കാർക്ക് ഇഷ്ടമുള്ള കളറുകൾ വീതം സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ബൈ ബൈ, ഹാപ്പി ഗാർഡനിങ്.